ഹലോ ഗൈസ്, എല്ലാവർക്കും എയർ വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്നീസിങ് ചാലഞ്ച് ആണ്. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ രേഷ്മ ചേച്ചി പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മറ്റേതെടുത്തോ? ചേരി അപ്പൊ അതിനെ കൊണ്ടാവുന്നില്ലേ, ബഡ്സിനെ കൊണ്ടൊന്നും ആവുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചേരി ഉപയോഗിച്ചിട്ടാണ് അതിന് ചെയ്യുന്നത്. തോന്നല്ലേ, നീ ആക്കി കൊടുക്കണേ. അല്ല, ഓളാക്കി കുതിരട്ടെ. സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിരിക്കും. ആവുന്നില്ല. ഇതൊക്കെ എന്ത്? ഫാനൊക്കെ സൗണ്ട് വരുന്നു. ഉണ്ടാവുന്നില്ല. അതെങ്ങനെയല്ലേ മനസ്സിലായി എടുക്കും. ഒന്നും ആവുന്നില്ലേ. സ്നീസിങ് ചാലഞ്ച് വൻ പരാജയമായി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കുത്താൻ പാടില്ല. ഇങ്ങനെ കളിക്കണ്ടേ? അനാമെന്റിങ് കഴിഞ്ഞ അബി. അടുത്തത് അബിയാണേ. ശരിക്കും തുമ്മുന്ന ആളല്ലല്ലോ ജയിക്കണ്ടേ, തുമ്മാത്ത ആളല്ലേ. അങ്ങനെ ജയിക്കണ്ടേ. അബി തുമ്മിയിരിക്കുന്നു. എന്നാലേ വരും. നമ്മുടെ ചാലഞ്ച് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ അബിയാണ് തുമ്മിയത്, നമ്മൾ ആരും തുമ്മിച്ചില്ല. അതിനർത്ഥം നമ്മൾ ജയിച്ചു എന്നാണ്. അപ്പം
ഇത് കറക്റ്റ് ആണോന്നൊന്നും അറിഞ്ഞൂടാ. ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ. റോങ് ആണെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലെ ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചാലഞ്ചസ് കമന്റ് ചെയ്യുക. നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. താങ്ക്